അതാ സ്ഥലം. ആ പൂവൊക്കെ നല്ല സെറ്റപ്പ്. ആ ഫോട്ടോ സാറിന്റെ ഫോൺ എടുത്ത ഫോട്ടോ നോക്കി. ലെനിൻ്റെ അല്ലെന്ന് ഇതില്ലോ ഏത് ഫോട്ടോ ക്ലാരിറ്റി ആണ് ആ ഫോട്ടോ. ഫോട്ടോ വരും നോക്കാം. അത് ഏതാ ഉണ്ടായിരുന്നോ? കഴിഞ്ഞ ദിവസം ഭയങ്കര വിഷയമായിരുന്നു. ഇതുപോലത്തെ ഒരു വീഡിയോ കണ്ടു ചെറുക്കൻ. അവൻ അന്നേരം സ്പീഡ് ബോട്ട് ഞാൻ പിന്നെ മെഡിക്കൽ കൊടുത്തു നിരത്തോട് കൊടുത്തു ബോട്ടോ. അതെ എന്താ അത് ഇവിടുന്നാ ബോട്ടിങ് ഉണ്ട് കേട്ടോ. ആ അത് പണ്ട് വൈക്കത്തിരുന്നു ചേർത്തലയ്ക്ക് അപ്പുറത്ത് പോകാൻ 5 രൂപയേ ഉള്ളൂ, 2 രൂപയേ ഉള്ളൂ. ഇപ്പോഴും എങ്ങാണ്ട് എത്രയേ ഉള്ളൂ, 10 രൂപ.